അപ്പോൾ സുഹൃത്തുക്കളെ, അങ്ങനെ 2 മാസത്തെ ലീവ് കഴിഞ്ഞ് നാട്ടിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ കിട്ടിയ ഒരു മുട്ടൻ പണിയുടെ വീഡിയോയാണ് നിങ്ങളെന്ന് ഷെയർ ചെയ്യുന്നത്. നാട്ടിൽ ലീവിന് പോയപ്പോൾ ഇവിടെ നല്ലൊരു മഴയും കാറ്റും ഉണ്ടായിരുന്നു. കാറ്റത്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മളെ ഓഫീസിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന ഒരു കാർ പോർച്ചിൻ്റെ ഷീറ്റ് അതെല്ലാം കൂടെ കാറ്റടിച്ച് ഓടിച്ച് അതിനെ ഒരു രൂപമാക്കിക്കളാണ്. സത്യം പറഞ്ഞാൽ ഇത് വന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് വന്ന ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു പോകാൻ പറ്റുമായിരുന്നെങ്കിൽ അതിൽ തന്നെ അങ്ങ് തിരിച്ചു പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ പണിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാഴ്ചകളൊക്കെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇന്നിവിടെ വേണ്ട, ഇത് ഈ കിടക്കുന്ന സാധനമൊക്കെ നമുക്ക് ഇന്ന് ഇവിടെ ശരിയാക്കാനുള്ളതാണ്. അതാ ഇവിടെ ഈ കിടക്കുന്ന ഈ ബെൻഡായിരിക്കുന്ന ഈ പീസുകളൊക്കെ ഇനി എടുത്ത് അടിച്ചു നൂത്ത്, ഇതിനെ തന്നെ അടിച്ചു നൂത്ത് എടുത്ത് വേണം ഒരു ഷെഡ് നമുക്ക് റെഡിയാക്കാൻ. സുഹൃത്തുക്കളെ, ഈ കണ്ട ഷെഡ് ഇതാ ഇവിടെ നിന്നതാണ്. ഇവിടെ ഒരു ഇത്രയും നീളത്തിനൊരു വലിയ കാർ പോർച്ച് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് കാറ്റടിച്ച് ഇതിനെ ഇങ്ങനെ ഇവിടെ നിന്ന് അടിച്ച് മടക്കി ഓടിച്ചെടുത്ത് ദൂരെ കളഞ്ഞു. ശരിക്കും ഇനിയിപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ സാധനം ഫിറ്റാക്കാൻ പോകുന്നത്. ഇവിടെ നിന്ന ഒരു ഷെഡ് ഇപ്പോൾ ഇവിടെ ഇല്ല നിലവിൽ. ഞാൻ നാട്ടിൽ പോയി 1 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇതിനെ കാറ്റടിച്ച് ഓടിച്ചളഞ്ഞു. ഇവിടെ നിന്ന് ഈ ബോൾട്ടൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, അതാ കണ്ട അതിൻ്റെ ബോൾട്ടൊക്കെ അടിച്ച് മടക്കി കളഞ്ഞു, അടിച്ച് ചുരുട്ടിക്കളഞ്ഞു. അപ്പോൾ ഇന്നിതാ ഈ സാധനം എന്താ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ്. വന്നപ്പോഴേ തന്നെ ഇതാണ് കൊണ്ടുവന്ന് കാണിച്ചത്. ഇത് കാണിച്ചിട്ട് പറഞ്ഞ് ഇത് ഇനിയിപ്പോൾ ഒന്ന് ശരിയാക്കണം എന്ന് പറഞ്ഞു. വന്ന് പറഞ്ഞിട്ട് 2 ആഴ്ചയായി. ആ വന്ന ടെൻഷനൊക്കെ അതോടുകൂടി പറന്നങ്ങ് പോയി ഇത് കണ്ടപ്പോഴേ. കാരണം ഈ പൈപ്പിനെ ഇനി അടിച്ച് നൂത്ത് ഒക്കെ എടുക്കണം. ഇനി അതിനെ കട്ട് ചെയ്ത് കേടായ ഭാഗം കട്ട് ചെയ്ത് കളയുക, അതിനെ വെൽഡ് ചെയ്യുക. കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്തതാണ്, ഇത് കട്ട് ചെയ്ത് എടുത്തതാണ്. ഇത് ഇങ്ങനെയൊന്നും അല്ല ഇരുന്നത്. ഇതിനേതാ ഇത് ഈ പീസൊക്കെ കട്ട് ചെയ്തെടുത്ത പീസാണ് ഇതാ കിടക്കുന്നത്. ഇനി അതിൻ്റെ ബാക്കിയൊക്കെ റെഡിയാക്കി ജോയിൻ്റ് ആക്കണം. ഇവിടെ കുറച്ച് പീസ് ഇനി ഒക്കെ കട്ട് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ക്ലീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതുകൊണ്ട് മാത്രം തീർന്നില്ല, ഇതിൻ്റെ കൂടെ വേറെ ഒരു പണിയും കൂടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മളെ ഒരു ഹെൽപ്പർ. ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. നമ്മുടെ റഹ്മാൻ മുസാഫിർ. അച്ഛാ സദീഖ് ഓ ബോൾത്തെ ഹിന്ദി മേ ബാത് കർനേക്ക് ഹേ മേ ഇധർ ആനേ കെ ലിയേ ബുലായേഗാ മേരാ സദീഖ് ഉധർ ജായേഗാ ഏയ്സ് ആദ്മിയേ ദേഖാ യേ ഇത് ഇതും അതുപോലെ തന്നെ. അതാ ഇത് കാറ്റത്ത് പറന്നു പോയതാണ്. ഇതൊക്കെ നല്ല സ്ട്രോങ് ബോൾട്ടായിരുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിഭീകരമായ കാറ്റായിരുന്നു. കാറ്റകത്ത് ഇതെല്ലാം പറന്നുപോയി. ഡ്രസ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഡ്രസ്സും. അപ്പോൾ ഇനി കുറച്ച് ഫർലിംഗ് കുറച്ച് ഇവിടെയൊക്കെ അടിച്ച് നോക്കാനുണ്ട്. ഡ്രസ്സ് ഇവിടെ ഇങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഡ്രസ്സ് നല്ല ബെൻഡുണ്ടായിരുന്നു, അത് കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കി അതിൽ നിന്ന് കിട്ടുന്നത് കട്ട് ചെയ്ത് എടുത്ത് ഒക്കെ ഉണ്ടാക്കിയതാണ്. ഏതായാലും സംഗതി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഫർലിംഗ് കുറച്ച് ബെൻഡുണ്ട്, ഈ ഫർലിംഗും കൂടെ അടിച്ച് നൂത്ത് വേണം നമുക്ക് നാളത്തേക്ക് ഇതിനെ ശരിയാക്കി എടുക്കണം. കുറച്ചുകൂടെ പണിയുണ്ട്, ഇത് കുറച്ച് അടിച്ച് നൂത്തിട്ടിരിക്കുക. ഇതൊക്കെ മൊത്തം ബെൻഡായിപ്പോയി, ബെൻഡായിപ്പോയത് കൊണ്ട് തന്നെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വെൽഡിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞ് നമ്മളങ്ങനെ ഡ്രസ്സ് പെയിൻ്റ് അടിക്കുകയാണ്. കാരണം അതിലൊരുപാട് കച്ചടയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചെന്നാൽ ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി വയ്ക്കാം, ഒന്ന് നല്ല വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പെയിൻ്റ് അടിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ ആ പെയിൻറ്റർ നാട്ടിൽ പോയ വിവരം മനസ്സിലായത്. പിന്നെ ആ പണി നമ്മൾ തന്നെ ഏറ്റെടുത്ത് അങ്ങനെ നമ്മൾ പെയിൻ്റ് അടിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എല്ലാം പെയിൻറ്റൊക്കെ അടിച്ച് ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പെയിൻറ്റിങ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് പിന്നെ ഇതിനെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി കുറച്ച് ഫർലിംഗ് കുറച്ച് കൂടെ അടിച്ച് നോക്കാനുണ്ട്, ഫർലിങ്ങും പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെയൊക്കെ പെയിൻ്റ് അടിച്ചെടുക്കണം.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ, നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ പ്ലീസ് ദയവായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്കും കൂടെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നതിൻ്റെ ശരിക്കുമുള്ള ക്ഷീണമൊക്കെ അങ്ങനെ മാറി പണിയുടെ ഒരു ഇതിലേക്ക് അങ്ങ് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാം മാറിക്കഴിഞ്ഞ കാരണം ഇത് അങ്ങനത്തെ ഒരു പണിയും കൂടെ ആയിരുന്നു. സംഗതി കണ്ടപ്പോൾ തന്നെ കിളി നാല് സൈഡിൽ കൂടെയൊക്കെ പാറി പറന്നതാണ്. പിന്നെ എന്തെന്നൊക്കെയാലും ശരി, ഒരു പരുവത്തിനൊക്കെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണം. പിന്നെ അവിടെ ആ പൈപ്പിലും കുറേ പണിയുണ്ട്. അങ്ങനെ അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നോക്കാൻ പറ്റുള്ളൂ. എന്താണായാലും അത് പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി എടുക്കണം. നമ്മളെ കൂട്ടുകാരനാണ് വീഡിയോ പിടിക്കണത്, മുസാഫർ റഹ്മാൻ. അപ്പോൾ സംഗതിയൊക്കെ ഏതായാലും അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ തകർക്കും ഇതിനെ കൊണ്ട്. सबर सबर आदमी कुछ जाने दे आदमी हमारा हाथ का वाइब्रेशन है ये कैमरा मैन है हमारा रहमान मुसाफिर कैमरा पकड़ते मेरा साथ काम भी करते सतरडे सत कल तो जुमे भाई कल पक्का सोने का है अच्छा। कल बिरयानी बनाओ आ दोपहर को अच्छा, बनाने के अभी तुम बोला हुआ फिर भूल जाएगा आज सलीमा आएगा नहीं आएगा रात को Hola, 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 hola
Thank you.
और खींचो और खींचने मरेगा वो। सेंटर पे थोड़ा लगा वो पाइप थोड़ा उधर उठाने का बताएगा मैं इधर एक बुर्जी लगाएगा चल आ जा आखिर वाला फाइट जो है वो निकालो इधर से निकलने का बस करो ना
करेगा नहीं तो ठंड हो जाएगा। क्या हाँ क्या सामी अभी सही है? अभी सही है, अभी बराबर डाल दिया माशाल्लाह। अभी वो दो चार मुर्गी डालेगा तो हो गया। अच्छा क्योंकि ठेक किया, अच्छा टाइम अभी करेगा, अभी क्या नहीं है, अभी अच्छा टाइम करेगा। अभी तो होल के ऊपर डाल दिया, बराबर डाल दिया, बराबर डाला, बराबर डाला हुआ है। मेरा मामू बराबर खींचे हुए थे, मामू की खींचे हवा मार के ना, ये हवा मार के बंद हो गया। खींचना अच्छा आता है? हाँ मामू पुराना आदमी है, बहुत अच्छा खींचता है, मामू का खींच बहुत अच्छा है, 19 नंबर है। ये हवा मार के थोड़ा बंद हो गया था ये पाइप, इसलिए थोड़ा तकलीफ दिया, फिर भी हम लोग छोड़ा नहीं है तो बराबर डाला। ओयो चाय मंगवा ले, उधर का तो हो जाएगा, इधर का दोनों हो गया माशाल्लाह। वो जगह थोड़ा वो खोलना, उधर खोल के इधर डाल के देखेंगे, उधर थोड़ा है नहीं तो ये थोड़ा डालेगा तो खींच के अच्छा है, डाल के खींचेगा अच्छा है। भाई तुम्हारा वीडियो बन रहा है यूट्यूब पे, पंच साइट मिला। अच्छा अभी मेरे ऊपर आ गया, बन रहा है तुम्हारा। पांच चाय क्यों, चार चाय मानते ना, चार की तरह भाई। तुम नहीं मांगते वो दूसरा आदमी क्या है, फिर वो चार लेके അപ്പോൾ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെ ടാർപ്പ നമ്മൾ അതിവിദഗ്ധമായി വളരെ കഷ്ടപ്പെട്ടൊക്കെ അതിൻ്റെ മുകളിലിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. സാധനം ഏതായാലും നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു, കാരണം ഇത് കാറ്റൊക്കെ അടിച്ചതിൻ്റെ മടക്കി ടാർപ്പയൊക്കെ ഒരു വരുവായി കിടക്കുകയായിരുന്നു. എന്തായാലും ശരി, നമ്മൾ വിട്ടുകൊടുത്തില്ല, വളരെ നല്ലതുപോലെ തന്നെ സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിനും കൂടെ 4-5 സ്ക്രൂ ചെയ്യാനുണ്ട്. അത് ടാർപ്പ് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം, നാളെ വെയിൽ വന്നതിന് ശേഷം നമ്മൾ ബാക്കിയും കൂടെ ചെയ്യുന്നതായിരിക്കും. നമ്മളെ PRO-യും ഫോർമാനും ഒക്കെ ഇവിടെ അങ്ങനെ നിൽക്കുകയാണ്, അതൊക്കെ നോക്കിക്കണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഏതായാലും അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. തിരുപ്പൂല അങ്ങോട്ടേക്ക് ഓട്ടയൊക്കെ വീണിട്ടുണ്ട്, കാറ്റടിച്ച് കീറിപ്പോയി, കാരണം ഇത് അടിച്ച് പൊക്കി ഇതിൻ്റെ മുകളിൽ ഇട്ടിരുന്നതാണ്. അപ്പം
അപ്പൊ നമ്മൾ ഈ കോലത്തിലൊക്കെ ആക്കി എടുത്തതിനാ കുഴപ്പമില്ല.